ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് ഒരു DC 5 വോൾട്ട് സോൾഡറിങ് അയണാണ്. അപ്പോൾ ഇതിൻ്റെ 2-3 ഷോർട്ട് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പലരും എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ മേക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ ഇതുപോലെയുള്ള സോൾഡറിങ് അയൺ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കറണ്ട് ഇല്ലാത്ത സമയങ്ങളിൽ ഒരു പവർ ബാങ്ക് ഉപയോഗിച്ച് തന്നെ അത് നല്ല രീതിക്ക് വർക്കാകും. അല്ലാത്ത സമയങ്ങളിൽ ഒരു മൊബൈൽ ഫോൺ ചാർജർ യൂസ് ചെയ്തിട്ട് വർക്കാകും. അപ്പോൾ ഇതുപോലെയുള്ള ഇലക്ട്രോണിക്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.